أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أسماء الحسنى جل وعلا كيف حالك؟ الرحمن الرحيم الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر الخالق الباري المصور الغفار القهار الوهاب الرزاق الفتاح العليم العامل الباسط الخافض الرافع المعز المذل السميع البصير الحكم الحكم العدل اللطيف الخبير الحليم العليم العليم الغفور الشكور العليم الكبير الحفيظ المقيت الحسيب الجليل الكريم الرقيب المجيب الواسع الحكيم الودود المجيد الباعث الشهيد الحق الوكيل القوي المتين الولي الحميد المحصي المبدئ المعيد المحيي المميت الحي القيوم الواجد الماجد الواحد الأحد الصمد القادر المقتدر المقدم المؤخر الأول الآخر الظاهر الباطن الولي المتعالي البر التواب المنتقم العفو الرؤوف مالك الملك ذو الجلال والإكرام المقسط الجامع الغني المغني المانع الوار النافع النور الهادي البديع البقي الوارث الرشيد الصبور الله there are 99 Asma'ul Husna the best of names the beautiful names ولله الأسماء الحسنى فادعوه بها القرآن പറഞ്ഞിട്ടുണ്ട് അല്ലേ ഇപ്പൊ നേരത്തെ പറഞ്ഞു بسم الله الرحمن الرحيم in بسم الله الرحمن الرحيم there are three names of Allah Allah رحمن and الرحيم Allah Allah is اسم الأعظم the greatest name for Allah First 27 names, you say. Either you want to say it or not? Ar-Rahman, Ar-Rahim, Al-Malik, Al-Quddus, Al-Salam, Al-Mu'min, Al-Muhaymin, Al-Jabbar, Al-Mutakabbir, Al-Khaliq, Al-Bari, Al-Musabbir, Al-Yaffar, Al-Qahhar, Al-Bahar, Al-Razzaq, Al-Fattah Al-Alim So all these are beautiful names or the best of names of Allah Every name indicates an attribute to Allah Attribute of Allah One attribute Allah's Visheshanam is one of the names of Allah Allah's Visheshanam is one of the names of Allah Allah's Visheshanam is one of the names of Allah Say it All these names or attributes are there in the Holy Quran ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് ഈ പേരുകളൊക്കെ ഒന്നുകിൽ ഈ പേര് ഐദർ ആസ് സച്ച് ഓർ ദ ഡെഫിനിഷൻ ഒന്നുകിൽ പിന്നെ പേര് അതേപോലെ പറഞ്ഞിട്ടുണ്ടാവും ഇപ്പോൾ റഹ്മാൻ റഹ്മാൻ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് റഹീം എന്നുള്ള റഹീം എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ചിലത് അതിൻ്റെ അതിൻ്റെ ഗുണഗണങ്ങൾ മാത്രം ഡെഫിനിഷൻ മാത്രം പറഞ്ഞിട്ടുണ്ടാവും പേര് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടാവില്ല ഫോർ എക്സാം അർറഹ്മാൻ الرحمن على العرش استوى الرحمن rose over the mighty throne عرش means
ത്രോൺ ഒക്കെ പറയാമോ? ത്രോൺ എന്താണ്? അള്ളാഹുവിന്റെ സിംഹാസനം, അള്ളാഹുവിന്റെ അധികാരത്തെ സൂചിപ്പിക്കുന്നതും ആണ് അള്ളാഹുവിന്റെ സിംഹാസനം. ശരിയല്ലേ? അർഷുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു അല്ലേ? അൽ അർഷു ഹക്കുൻ, ഹക്കാണ്. ശരിയല്ലേ? അർ റഹ്മാൻ, പിന്നെ ബിസ്മിൽ, എന്താ ഇൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇസ്സൽഫ് ദർ ഈസ് ദർ കംസ് റഹ്മാൻ, ദ വേർഡ് റഹ്മാൻ. റഹ്മാൻ ഈസ് റെഫേർഡ് ഓൺലി ടു അല്ലാഹ്, അല്ലാഹുക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന പേരാണ് എന്ത് റഹ്മാൻ എന്നുള്ളത്. ഇറ്റ് എൻകംപാസസ് ഓൾ ദ ക്രിയേഷൻ ദാറ്റ് വി ഹാവ് സീൻ ഏർലിയർ, നേരത്തെ കണ്ടിട്ടുണ്ട് അല്ലേ? എന്തായാലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. It is more pertaining to mercy than Rahim. Rahim nalla vaakkulane kaalayare mercy karuna alle rahmat ledu bandhapettathu edana Rahman enna padavan. Rahim is more particularly refers to the benevolence of Allah towards believers, muttaqin. Muttaqingalkku paralogathil Allahu karuna ചെയ്യുന്നതിനെയാണ് പ്രധാനമായിട്ടും റഹീം എന്നുകൊണ്ട് വിവക്ഷിക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് വി ഹാവ് സീൻ ഏർലിയർ, മനസ്സിലായില്ലേ? റഹീം ഈസ് ടു ഡിസ്ക്രൈബ് റസൂലുള്ളാഹ് ആൽസ, റഹീം ഈസ് യൂസ്ഡ് ടു ഡിസ്ക്രൈബ് റസൂലുള്ളാഹ് ആൽസ, നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? റഹ്മാൻ ഈസ് യൂസ്ഡ് എക്സ്ക്ലൂസീവ്ലി ഫോർ അല്ലാഹ്, പൂർണ്ണമായിട്ടും അള്ളാഹുവിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന പദമാണ് റഹ്മാൻ. റഹ്മാൻ ഒരാൾക്ക് പറഞ്ഞിട്ടില്ല, മനസ്സിലല്ലേ? അബ്ദുറഹ്മാൻ പേരിടാ, റഹ്മാന്റെ അർത്ഥം എന്താ? റഹ്മാന്റെ അബ്ദുന്ന് പറഞ്ഞാ റഹ്മാന്റെ അടിമ എന്താണ്? അബ്ദുള്ള അർത്ഥം എന്താ? അള്ളാഹുവിന്റെ, അള്ളാഹുവിന്റെ അടിമ, റഹ്മാന്റെ അടിമ അബ്ദുറഹ്മാൻ. അപ്പൊ പിന്നെ അബ്ദുള്ള എന്തായിരിക്കും? അള്ളാഹുവിന്റെ അടിമ. അബ്ദുറഹ്മാൻ അബ്ദുറഹീം, റഹീമിന്റെ അടിമ അബ്ദുൽ ഗഫൂർ. ഉറക്കെ പറയുന്നു, ഞാൻ ഓരോ സമയത്ത് ഉറക്കെ പറയാൻ പറയാം. റഹീം, അർ റഹീം, ദ മോസ്റ്റ് മേഴ്സിഫുൾ. ബോത്ത് റഹ്മാൻ ആൻഡ് റഹീം ഈസ് യൂസ്ഡ് ഇൻ ദ സെൻസ് ദാറ്റ് അല്ലാഹ് ഈസ് മേഴ്സിഫുൾ, അല്ലാഹ് കാരുണ്യമാനാണെന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് രണ്ടും ഉപയോഗിക്കുന്നത്. അതിന്റെ ഉപയോഗത്തിലുള്ള വ്യത്യാസം പറഞ്ഞു. ഇനി റഹീം ഈസ് യൂസ്ഡ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹീം ഈസ് യൂസ്ഡ് അനദർ വേഴ്സ്. നബി ഉൽബാദി അന്നി അനൽ ഗഫൂർ റഹീം, ദർ ടു നെയിംസ് ആർ യൂസ്ഡ്, ഗഫൂർ ആൻഡ് റഹീം. ഇത് കേൾക്കുമ്പോൾ മനസ്സിൽ ശ്രദ്ധിക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. രണ്ട് നെയിം ഇതിൽ പറഞ്ഞു, ഗഫൂർ ആൻഡ് റഹീം. നബി ഉൽബാദി, ഇൻഫോം മൈ സെർവൻസ്. ഉൽബാദ് മീൻസ് ഗുഡ് സെർവൻസ് ഓഫ് അല്ലാഹ്, മുത്തഖീ. അതിനാണ് ഉൽബാദ് എന്ന് പറഞ്ഞത്. പൊതുവെ ഉൽബാദ് എന്ന് ഉപയോഗിക്കുന്നത് അള്ളാഹുവിന്റെ ഉത്തമ ദാസന്മാരെ, നല്ല ദാസന്മാരെ ഉദ്ദേശിച്ചാണ്. നബി ഉൽബാദി, ഇൻഫോം മൈ സെർവൻസ്, മൈ ഗുഡ് സെർവൻസ്, ദാറ്റ് അന്നി അനൽ ഗഫൂർ റഹീം, ഐ ആം ദ മോസ്റ്റ് ഫോർ ഗിവിംഗ്, ദ മോസ്റ്റ് മെർസിഫുൾ. ഗഫൂർ മീൻസ് വൺ ഹു ഫോർ ഗിവ്സ്. ഗഫൂർ അൽ ഗഫൂർ ഈസ് അനദർ നെയിം ഫോർ അല്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സെഡ്, ഇർഹമു മം ഫിൽ അർളി യർഹമുക്കും മം ഫിസ് സമാ. ഇത് റഹ്മാൻ റഹീമായിട്ട് ബന്ധപ്പെട്ട തന്നെ. ഇർഹമു മം ഫിൽ അർളി എന്ന് പറഞ്ഞതാണ്. ഇർഹമു, ബി മേഴ്സിഫുൾ മം ഫിൽ അർളി അൺ ടു ദോസ് ഓൺ എർത്ത്, അതായത് ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. ഭൂമിയിലുള്ളവരോട് നമ്മൾ കരുണ കാണിക്കുക, മനുഷ്യർ എങ്കിൽ. ഇർഹമുക്കും മം ഫിസ് സമാ, സോ ദാറ്റ് He who in the heavens may be merciful towards you. അതായത് നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ, ദാറ്റ് മീൻസ് അല്ലാഹു സുബ്ഹാനഹു വതആല, ശരിയല്ലേ, നിങ്ങളോട് കരുണ കാണിക്കും. അപ്പോൾ കരുണ, മെഴ്സി ഈസ് അൻ ആട്രിബ്യൂട്ട് ടു അല്ലാഹ്. റഹ്മ, റഹ്മാൻ ആൻഡ് റഹീം, ശരിയല്ലേ, അത് അല്ലാഹുവിൻ്റെ ഒരു ആട്രിബ്യൂട്ടാണ് എന്ന് മനസ്സിലാക്കാം, ശരിയല്ലേ. ഇർഹമു മം ഫിൽ അർളി ഇർഹമുക്കും മം ഫിസ് സമാ, be merciful unto those on earth so that he who in the heavens may be merciful towards you. say that artham da irhamu man fil ard, endha artham? ah bhoomi ulla varodu ningal karuna kaanikkuga. irhamukum man fis sama, endha aakashathil ullavan means who?
അള്ളാഹു അള്ളാഹു ആകാശത്ത് ഇങ്ങനെ ഇരിക്കുക എന്നല്ല എന്റെ അർത്ഥം. അള്ളാഹുവിനെ സൂചിപ്പിക്കാൻ വേണ്ടിട്ട് പറയുന്നു. ശരി, അൽ മലിക്. നെക്സ്റ്റ് അൽ മലിക്, ദ കിങ് രാജാവ്. അള്ളാഹുവിനെ കുറിച്ച് പറയുന്നതാണ്, എവറിങ് ഇൻ എക്സിസ്റ്റൻസ് ഡിറൈവ്സ് ഇറ്റ്സ് എക്സിസ്റ്റൻസ് ഫ്രം അള്ളാഹ്. ഈ നിലവിലുള്ള എല്ലാ സാധനങ്ങളും, ആ സാധനങ്ങൾക്ക് അസ്തിത്വം ഉണ്ടായത് അള്ളാഹുവിൽ നിന്നാണ്. ശരി, അള്ളാഹു അല്ലേ അതിന് അസ്തിത്വം കൊടുത്തത്? നമ്മൾ ഉണ്ടായത് അള്ളാഹു ഉദ്ദേശം ഉണ്ടാകും. ഓർ ബിക്കോസ് ഓഫ് അള്ളാഹു ഉള്ളത് കൊണ്ടാണ് മറ്റുള്ള മുഴുവൻ ഉണ്ടായത്. ഹി ഈസ് ദ ക്രിയേറ്റർ ആൻഡ് ഓൾ അതേഴ്സ് ആർ ഹിസ് ക്രിയേഷൻസ്. ലിവിങ് ആൻഡ് നോൺ ലിവിങ്, ജീവനുള്ളതും അചേതനവും അചേതനവും എല്ലാം. അള്ളാഹ് ഈസ് ഫ്രം, അള്ളാഹ് ഈസ് ഫ്രം നതിങ്. അള്ളാഹു ഒന്നിൽ നിന്നുള്ളതല്ല, ഓൾ ആർ ഫ്രം അള്ളാഹ്, എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് അല്ലേ. അള്ളാഹ് ഡിപ്പെൻഡ്സ് ഓൺ നതിങ്, ഓൺ എനിവൺ. അള്ളാഹു ആരെയും പിന്നെ ആശ്രയിക്കുന്നില്ല ഫോർ ഹിസ് എക്സിസ്റ്റൻസ് അല്ലേ. അള്ളാഹു സ്വയം നിലനിൽക്കുന്നതാണ് അല്ലേ. ഓൾ അതേഴ്സ് ഡിപ്പെൻഡ് ഓൺ അള്ളാഹ്, എല്ലാവരും രാജാവിനെ ആശ്രയിക്കുന്നു. That means Allah is asking. Al-Malik. Allah says, فَتَعَالَ اللَّهُ فَتَعَالَ اللَّهُ الْمَلِكُ الْحَقُ لَا إِلَهَ إِلَّا هُوَ رَبُّ الْعَرْشِ الْكَرِيمِ فَتَعَالَ اللَّهُ. Allah ta'ala نعم نعم exalted. Ta'ala means the exalted. Unnadan. فَتَعَالَ اللَّهُ. So, exalted is Allah. ഉന്നതനാണ് അള്ളാഹു. ശരിയല്ലേ? അൽ മലിക്, ദ ട്രൂ കിങ്, യഥാർത്ഥ രാജാവ്. മെനി കിങ്സ് ആർ ദേർ, മെനി കിങ്സ് വേർ ദേർ ഓൺ എർത്ത്. ഏ, ഭൂമിയിൽ ധാരാളം രാജാക്കന്മാരുണ്ടായിരുന്നു, പക്ഷേ ഹൂ ഇസ് ദ ട്രൂ കിങ്? ആരാണ്? അള്ളാഹു ആണ് യഥാർത്ഥ രാജാവ്. ലിബനിൽ മുൽക്കുൽ യൗം അള്ളാഹു ചോദിക്കുന്നുണ്ട്. അത് പാരത്രിക ലോകത്ത് ആർക്കാണ് അധികാരം? അൽ മുൽക്കു യൗമഇദിൽ ലില്ലാഹ്. അള്ളാഹു തന്നെ മറുപടി അറിയുന്നുണ്ട്. എന്താണ്? അന്ന് അള്ളാഹുവിനായിരിക്കും ആകാശം, പരമാധികാരം, സോവറിനിറ്റി. അല്ലാഹുൽ മലിക്കുൽ ഹഖ്, അൽ ഹഖ്. ദാറ്റ് ഈസ് അനദർ ആട്രിബ്യൂട്ട് ടു അല്ലാഹ്. അള്ളാഹുവിന് മറ്റൊരു ആട്രിബ്യൂട്ട് ആണ് മലിക്കുൽ ഹഖ്. ഇവിടെ അൽ മലിക്കുൽ ഹഖ് എന്നുള്ള കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് ദ ട്രൂ കിങ്, യഥാർത്ഥ രാജാവ്, ഹക്കായിട്ടുള്ള രാജാവ്. ലാ ഇലാഹ ഇല്ലാഹു, നോ ഗോഡ് ഈസ് ദേർ ബട്ട് ഹി, എക്സെപ്റ്റ് ഹി. No God is there except He means Allahu Allade. ഒരു ആരാധ്യനുമില്ല. That ilah means one who is deserve, who deserves to be worshipped. ആരാധനയ്ക്ക് അർഹനായവൻ. ആരാധിക്കപ്പെടുന്നവർ വരെയുണ്ട്, പക്ഷേ അതൊക്കെ വ്യാജ ദൈവങ്ങളാണ്. ശരി, അള്ളാഹു മാത്രമേ ആരാധിക്കപ്പെടാൻ ഡിസേർവ് ആയിട്ടുള്ളൂ, അർഹതപ്പെട്ട. La ilaha illahuwa, there is no god, there is no one deserves to be worshipped except Allah, except Allah. Allahu allade oralum aradhanakarharayittilla. Rabbul arshil kareem, the lord of the honorable throne, the lord of the honorable throne. Honorable throne means Allahuvinte arsh, സിംഹാസനം. ശരി, അതിൻ്റെ സിംഹാസനത്തിൻ്റെ റബ്ബ്, ആ അർശുൽ കരീമിൻ്റെ റബ്ബ് ആരാണ്? റബ്ബ് സുബ്ഹാനഹു വതആല, അല്ലാഹു തആല. വസ്സൈൻ സൂറത്തുൽ ഫാത്തിഹ മാലിക് യൗമിദ്ദീൻ എന്ന് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. അല്ലാഹുവിനെ കുറിച്ച് പറയുമ്പോൾ സൂറത്തുൽ ഫാത്തിഹ നോക്ക്. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين مالك يوم الدين مالك يوم الدين or another recitation is var ottundi enginane maliki yawm al-din is also correct endane maliki yawm al-din or malik nalla vaakku le malik or malik. Malik means the owner. He owns all the things. Allah, Allah, in the world, is the one who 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 is
ഓരോ വീടിന്റെ ഓണം എന്ന് പറഞ്ഞാൽ ആ വീടായാലും ഉടമസ്ഥയിലാണെന്നാണ് അല്ലേ. എല്ലാം എന്താണ്? അള്ളാഹുവിന്റെ ഉടമസ്ഥയിലാണ്. അത് മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ ഓണർ ഓഫ് ദ ഡേ ഓഫ് ജഡ്ജ്മെന്റ്, വിധി നിർണയ ദിവസത്തിന്റെ, അതായത് ഖിയാമത്ത് നാൾ, അതിന്റെ ഉടമസ്ഥ. ഓണർ ഓഫ് ദ ഡൂംസ് ഡേ, ഓണർ ഓഫ് ദ ലാസ്റ്റ് ഡേ, ഓണർ ഓഫ് ഓൾ തിങ്സ് അള്ളാഹു അല്ലേ. അപ്പം മുൽക്ക് അള്ളാഹുവിനാണ്, മലിക്കും അള്ളാഹുവാണ്, മാലിക്കും അള്ളാഹുവാണ്. മലിക് അൽ മലിക് മീൻസ് ദ കിങ്. മലിക് യൗമിദ്ദീൻ എന്നും പറയാം എന്ന് പറയുന്നത് അപ്പൊ അർത്ഥം എന്താവും? ദ കിങ് ഓഫ് ദ ഡേ ഓഫ് ജഡ്ജ്മെന്റ്. മാലിക് യൗമിദ്ദീൻ മീൻസ് ദ ഓണർ ഓഫ് ദ ഡേ ഓഫ് ജഡ്ജ്മെന്റ്. രണ്ടും കറക്റ്റാണ്, ബോത്ത് ആർ കറക്റ്റ്. മാസ്റ്റർ ഓഫ് ദ ഡേ ഓഫ് ജഡ്ജ്മെന്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഓർ ദ കിങ് ഓഫ് ദ ഡേ ഓഫ് ജഡ്ജ്മെന്റ്. മാലിക് മീൻസ് മാസ്റ്റർ, ഓണർ. മലിക് മീൻസ് ദ കിങ്. അൽ ഖുദൂസ്, നെക്സ്റ്റ് വേർഡ്. അൽ ഖുദൂസ്, നെക്സ്റ്റ് ആട്രിബ്യൂട്ട് ടു അല്ലാഹ്. അൽ ഖുദൂസ് ദ ഹോളി. അൽ ഖുദൂസ് ദ ഹോളി, വിശുദ്ധനായ അല്ലാഹ് സേസ് യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളിൽ മലികിൽ ഖുദൂസിൽ അസീസിൽ ഹകീം. അതാണ് യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. യുസബ്ബിഹു ലില്ലാഹ് glorifies Allah. Subhanallah എന്ന് പറയുന്നു, അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നു നമ്മൾ. സുബ്ഹാനല്ലാഹ് നിസ്കരിക്കുന്നതിന് ശേഷം എന്ത് ചെയ്യും? 33 times സുബ്ഹാനല്ലാഹ് അല്ലേ. 33 times അൽഹംദുലില്ലാ, 33 times ദൻ അല്ലാഹു അക്ബർ അല്ലേ. അപ്പം അതുകൂടാതെയും അള്ളാഹുവിൻ്റെ തസ്ബീഹുണ്ട്. വാട്ട് എവർ ഈസ് ഓൺ എർത്ത് ഓർ ഇൻ ദ ഹെവൻസ് ഗ്ലോറിഫൈസ് ദ നെയിം ഓഫ് അല്ലാഹ്. അള്ളാഹുവിന്റെ പേര് പ്രകീർത്തിക്കുന്നുണ്ട് എല്ലാവരും. എല്ലാവരും സുബ്ഹാനല്ലാഹ് പറയുന്നുണ്ടെന്നുള്ളതല്ല, പറയുന്നത് മാത്രമല്ല, അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന പല സെൻസിലാണ്. ഓരോ ജീവികളും അതിൻ്റെതായ രൂപത്തിൽ തസ്ബീഹ് ചൊല്ലുന്നുണ്ട് എന്നുള്ള പറയുന്നുണ്ട്. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. വാട്ട് എവർ ഈസ് ഇൻ ദ ഹെവൻസ് ആൻഡ് ഓൺ എർത്ത് ഗ്ലോറിഫൈസ് ദ നെയിം ഓഫ് അല്ലാഹ്. ഗ്ലോറിഫൈസ് അല്ലാഹ്, അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നുണ്ട്. ഓരോ ജീവി അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നുണ്ട്. ജീവി അല്ലാത്തതും പ്രകീർത്തിക്കുന്നുണ്ട്. ആകാശവും ഭൂമിയും അതിലുള്ളത് എല്ലാം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മൊത്തം, ദ ഹോൾ യൂണിവേഴ്സ്. വാട്ട് എവർ ഈസ് ഇൻ ദ യൂണിവേഴ്സ്, പ്രപഞ്ചത്തിലുള്ള എന്തും അഖിലവും. ഗ്ലോറിഫൈസ് ദ നെയിം ഓഫ് അല്ലാഹ്. ദീസ് എ സുബ്ഹാനല്ലാഹ്. അതർ ലിവിംഗ് ബീങ്സ് ഗ്ലോറിഫൈസ് അല്ലാഹ് ഇൻ ദർ മാനർ. മനസ്സിലായില്ലേ? Other non-living things also glorifies Allah in their manner. See, le? അവരുടേതായ രീതിയിൽ അള്ളാഹു അവനെ പ്രകീർത്തിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് എല്ലാവരും പറയുന്നുണ്ടെന്നല്ല എൻ്റെ അർത്ഥം. എല്ലാ സൃഷ്ടികളും അള്ളാഹുവിനെ കീഴൊതുങ്ങി ജീവിക്കുന്നു. ബിക്കോസ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, എർത്ത് റിവോൾവ്സ് റൗണ്ട് ദ സൺ, സൺ ആൾസോ റിവോൾവ്സ് റൗണ്ട് എ സെൻറ്റർ അല്ലേ. ദ ഹോൾ സോളാർ സിസ്റ്റം റിവോൾവ്സ്, ദ ഹോൾ യൂണിവേഴ്സ് റിവോൾവ്സ്. ഇതൊക്കെ അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരമല്ലേ? ഓൾ ആർ അക്കോർഡിംഗ് ടു ദ പ്ലാൻ ഓഫ് അല്ലാഹ്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? എല്ലാ ജീവജാലങ്ങളും ജീവനില്ലാത്തതും അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നു അതിൻ്റെതായ രൂപത്തിൽ. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളിൽ മലികിൽ ഖുദ്ദൂസിൽ അസീസിൽ ഹകീം. ഇനി അള്ളാഹുവിനെ കുറിച്ച് വീണ്ടും പറയാണേ, അള്ളാഹുവിന് ഭൂലോകത്തുള്ളതും ആകാശങ്ങളിലുള്ളതുമായ സകലതും അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നു എന്ന് പറഞ്ഞ ശേഷം അള്ളാഹുവിന്റെ ആട്രിബ്യൂട്ട്സ് അറിയുന്നു. അൽ മലിക് അൽ ഖുദൂസ് അൽ അസീസ് അൽ ഹക്കീം. അൽ മലിക് ദ കിങ്, അൽ ഖുദൂസ് ദ ഹോളി, അൽ അസീസ് ദ മൈറ്റി, ദ പവർഫുൾ, ഓൾ പവർഫുൾ, ശക്തനായവൻ, ദ വൈസ് അൽ ഹക്കീം, ജ്ഞാനിയായവൻ, വിസ്ഡം, ഹാവിംഗ് വിസ്ഡം, ശരിയല്ലേ, ജ്ഞാനമുള്ള. Quddus is the name derived from Quddus or Qaddasa. Qaddasa means purify, shuddhikarikkuka. Baitul Muqaddas yumena pedirna. Three important masjids of Muslims. Muslims inde moonu pradhana haramukal, moonu pradhana masjidukal. Aa masjidukalilekku allade vera masjidukalilekku thiyatte yathra padilla ennu parayunnundu. Adhekkana pilgrimage is allowed to only these three masjids. Which are they? Masjid al-Haramain. Haramain yadana?
മസ്ജിദുൽ ഹറാം ഇൻ മക്ക ആൻഡ് മസ്ജിദുൽ നബവി ഇൻ മദീന. എവിടെയാണ് ബൈത്തുൽ മുഖദ്ദസ്? ഇൻ ജെറുസലേം. ജെറുസലേമിലാണ് ഇത് ബൈത്തുൽ മുഖദ്ദസ്. ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ് അവിടെ വിശുദ്ധമായ പള്ളി എന്ന് പറയുന്നത് ബൈത്തുൽ മുഖദ്ദസ്. That was the first Qibla of Muslims. It was the first Qibla of Muslims. മുസ്ലിങ്ങളെ നിസ്കരിച്ചിരുന്നത് ഇങ്ങോട്ട് ഇനിയെന്നായിരുന്നു ആദ്യം ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു. അറബിയിൽ അത് കിഴക്ക് ഭാഗത്തായിരുന്നു അല്ലേ. പിന്നീട് ആണ് എന്ത് കഅബ ഖിബലയാക്കി മാറ്റി, മനസ്സിലല്ലേ. അങ്ങനെയാണ് കഅബ ഖിബലയായി. പിന്നീട് നബി കഅബ ഖിബലയാക്കി കൊടുത്തു നബിന്റെ കാലഘട്ടത്തിൽ തന്നെ. ഏഞ്ചൽ ജിബ്രീൽ, ഗബ്രിയേൽ ഓർ ജിബ്രീൽ മലാഖ, ജിബ്രീൽ മലക്ക്, ജിബ്രീൽ മലക്ക് ജിബ്രായീൽ, ജിബ്രീൽ ജിബ്രായീൽ. ഈസ് ആൾസോ കോൾഡ് റൂഹുൽ ഖുദുസ്, വിശുദ്ധ ആത്മാവ് എന്ന്, പരിശുദ്ധ ആത്മാവ് എന്ന് ആരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്? ജിബ്രീൽ എന്ന മലക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലേ. അവിടെയും പരിശുദ്ധമായ നർത്തം ഖുദുസിനുണ്ട് അല്ലേ. അത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു. ദ ഹോളി സ്പിരിറ്റ് റൂഹുൽ ഖുദുസ്, അർറൂഹുൽ ഖുദുസ്. ഹു ഈസ് റൂഹുൽ ഖുദുസ്? ആരാണ് റൂഹുൽ ഖുദുസ്? ജിബ്രീൽ അലൈഹിസ്സലാം. അംബിയാക്കൾക്ക് വഹ്യ എത്തിച്ചു കൊടുക്കുന്ന മലക്കാണ് ആര്? മലക്ക്. ഹു സേർവ്സ് മെസ്സേജസ് ഫ്രം അല്ലാഹ് ടു ദ പ്രോഫറ്റ്സ്? ആരാണ്? ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പോ അല്ലാഹ് ഈസ് ഫ്രീ ഫ്രം എനി ഡിഫോൾട്ട്, എനി ഫോൾട്ട് ഇൻ ഡെലിവറിംഗ് ദ ഡിവൈൻ ഇൻ. സോ ഹി ഈസ് കോൾഡ് ഖുദ്ദൂസ്. ജിബ്രീൽ ഇസ് കോൾഡ് റൂഹുൽ ഖുദുസ്. ജിബ്രീലിനെ റൂഹുൽ ഖുദുസ് എന്ന് പറയാൻ കാരണം എന്താണ്? ബിക്കോസ് ഹി ഈസ് ഫ്രീ ഫ്രം എനി ഫോൾട്ട് ഇൻ ഡെലിവറിംഗ് ദ ഡിവൈൻ ഇൻസ്പിറേഷൻ ടു ദ പ്രോഫറ്റ്സ്. അംബിയാക്കൾക്ക് അള്ളാഹു നൽകുന്ന മെസ്സേജ് അത് ജിബ്രീൽ മുഖേന നൽകുന്നത്, ജിബ്രീലിന്റെ കയ്യിലാണ് കൊടുത്തു കൊടുക്കുന്നത് അല്ലേ. അത് എത്തിക്കുന്ന കാര്യത്തിൽ ഒരു അമാന്തിക്കലും ഒരു ഡിഫോൾട്ടും ഒരു ഫോൾട്ടും ആര് വരുത്തില്ല? ആര് വരുത്തില്ല? ജിബ്രീൽ വരുത്തില്ല. അതുകൊണ്ടാണ് ജിബ്രീലിന്റെ റൂഹുൽ ഖുദുസ് എന്ന് പറഞ്ഞത്. ശരി, അസ്സലാം. അതിന്റെ അനദർ നെയ്മ്, അനദർ നെയ്മ് ഫോർ അല്ലാഹ് അസ്സലാം. സലാം മീൻസ് പീസ്. ഹുവ هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون هو الله صلى الله الذي لا إله إلا هو besides whom there is no God مثل هذا അല്ലാഹു അല്ലാതെ അമരാരും ആരാധനക്കർഹനില്ല. അൽ മലിക് ദ കിങ്, പറ രാജാവ്. അൽ ഖുദ്ദൂസ് ദ ഹോളി, എന്താണ് വിശുദ്ധൻ. അസ്സലാം ദ ഗിവർ ഓഫ് പീസ്, വൺ ഹു ഗിവ്സ് പീസ്, സമാധാനം ശാന്തി നൽകുന്നത് ആരാണ്? അള്ളാഹു അല്ലാതെ മറ്റാരുമല്ല. നമുക്ക് ശാന്തി കിട്ടണമെങ്കിൽ എന്ത് വേണം? ആരോട് ചോദിക്കണം? അള്ളാഹുനോട് ചോദിക്കണം. വി ഷുഡ് ആസ്ക് ഫോർ പീസ് ടു അല്ലാഹ് ഓൺലി. ശരി, നിസ്കരിച്ചു കഴിഞ്ഞ ആഫ്റ്റർ ദ പ്രേയർ വി സേ Allahumma anta salam, Allah, you are peace. Wa minka salam, and from you is the peace. Wa ilayka yarji'u salam, and to you, and towards you, and to you, the peace returns. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ. Allahumma anta salam, wa minka salam, wa ilayka yarji'u salam. Hayyina rabbana bis salam. Adkhilna dar as-salam. Tabarak rabbana. സുരക്ഷിതത്വം നൽകുന്നവൻ, അമ്ന നൽകുന്നവൻ. അൽ മുഹൈമിൻ, ദ ഒബ്സർവർ ഓർ വാച്ചർ ഓവർ ഓൾ ക്രിയേഷൻസ്, എല്ലാം നിരീക്ഷിക്കുന്നവൻ. അൽ അസീസ്, ദ മൈറ്റി, ദ പവർഫുൾ. അൽ ജബ്ബാർ, ദ സുപ്രീം, അത്യുന്നതൻ. സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ, എന്താണ്? ഗ്ലോറി ബി ടു അല്ലാഹ് ഫ്രം വാട്ട് ദേ സെറ്റപ്പ് വിത്ത് ഹിം.
സെറ്റ് അപ്പ് ആസ് പാർട്ട്നേഴ്സ് വിത്ത് ഹിം. അള്ളാഹുവിന് പങ്കുചേർക്കുന്നതിൽ നിന്നൊക്കെ അള്ളാഹു പരിശുദ്ധനാണ്. മുശ്രിക്കുകൾ അള്ളാഹുവിൽ പങ്കുചേർക്കുന്നു, പക്ഷെ അള്ളാഹു അതിൽ നിന്നെല്ലാം പരിശുദ്ധനാണ് എന്ന് പറയാം. ശരി, നമസ്കാരത്തിന് ശേഷം നമ്മൾ പറഞ്ഞ് ഈ സലാം എന്നുള്ളതിനുള്ള മീനിങ് നമുക്ക് മനസ്സിലാക്കാം. ഇൻ പ്രൊഫറ്റ്സ് ഹദീസ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് എന്ത്, അഫ്ഷു സലാമ തസ്ലമു, ഡിസമിനേറ്റ് ദ ഗ്രീറ്റിംഗ് ഓഫ് പീസ് അമംഗ് യു സോ യു മേ അച്ചീവ് പീസ് ആൻഡ് സെക്യൂരിറ്റി. നബി പറഞ്ഞതായിട്ട് എന്ത്, അഫ്ഷു സലാമ ബൈനക്കും, നബി പറഞ്ഞിട്ടുണ്ട് അഫ്ഷു സലാമ തസ്ലമു, നിങ്ങൾ സലാമിനെ അധികരിപ്പിക്കുക. നിങ്ങൾക്കിടയിൽ കാണുമ്പോൾ മുസ്ലിങ്ങൾ തമ്മിൽ കാണുമ്പോൾ എന്തുവരാണ് അതിന്റെ ഗ്രീറ്റിംഗ് എന്താണ്, എന്താണ് എങ്ങനെ അസ്സലാം പറയാം, അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ ഹൗ വിൽ യു റിട്ടേൺ, എങ്ങനെ നിങ്ങൾ റിപ്ലൈ, വഅലൈക്കും അസ്സലാം എന്നുള്ളത് ഏറ്റവും ഷോർട്ടാണ് അല്ലേ, എന്താണ്. പക്ഷെ ഖുർആൻ അല്ലാഹു ഗൈസ് എന്തേ, ഇദാ ഹുയ്യിതും ബിതഹിയ്യതിൻ ഫഹയ്യു ബി അഹ്സന മിൻ, എന്താണ് ഔറുദ്ദുഹ എന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് സലാം പറയപ്പെട്ടാൽ, ഒരു മുസ്ലിം സലാം പറഞ്ഞാൽ എന്നുള്ളതല്ല, സലാം പറയപ്പെട്ടാൽ എന്ന് പറയുമ്പോൾ മജ്ഹുൽ പാസീവ് വോയിസിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്തേ, നിങ്ങൾക്ക് സലാം പറയപ്പെട്ടാൽ, നിങ്ങൾ അഭിവാദ്യം ചെയ്യപ്പെട്ടാൽ, ഫഹയ്യു ബി അഹ്സന മിൻഹ, അതിൽ ഉത്തമമായിട്ട് കുറച്ചും കൂടെ കൂട്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേക അഭിവാദ്യം ചെയ്യുക. അപ്പം അസ്സലാമു അലൈക്കും നമുക്ക് സലാം പറഞ്ഞു ഒരാൾ പറഞ്ഞാൽ നമ്മൾ അലൈക്കും അസ്സലാം എന്ന് മാത്രം പറയാതെ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ് ചേർത്ത് പറയാം, ശരി, കൂട്ടി പറയാം, ആഡ് ചെയ്യാം. ഔറുദ്ദുഹ അല്ലെങ്കിൽ അത് മടക്കുകയെങ്കിലും ചെയ്യാം, ശരി. വഅലൈക്കും സലാം എന്ന് പറഞ്ഞാലും നിർബന്ധം മാറി. അപ്പം വാജിബാണ് സലാം മടക്കൽ. സലാം പറയാൻ എന്താണ്, സലാം പറയാൻ സുന്നത്ത്. പക്ഷെ റിട്ടേണിങ് ഓർ റിപ്ലൈങ് ഈസ് കമ്പൽസറി, ഈവൻ ഇഫ് ഇറ്റ്സ് എ നോൺ മുസ്ലിം. ഒരു മുസ്ലിം അല്ലാത്ത ആൾ സലാം പറഞ്ഞാലും സലാം മടക്കണം, ശരി. അഫ്ഷു സലാമത്ത് അസ്ലാമു, ഡിസമിനേറ്റ് ദ ഗ്രീറ്റിംഗ് ഓഫ് പീസ് അമംഗ് യു സോ യു മേ അച്ചീവ് പീസ് ആൻഡ് സെക്യൂരിറ്റി. അൽ മുഅ്മിൻ മീൻസ് ദ ഗിവർ ഓഫ് സെക്യൂരിറ്റി, ഈ ആയത്തിൽ തന്നെ പറഞ്ഞു അല്ലേ. അൽ മുഹൈമിൻ മീൻസ് ദ വൺ ഹു ഓവർസീസ് ഓർ ദ വൺ ഹു ഒബ്സർവ്സ് ദ വൺ ഹു വാച്ചസ് വാട്ട് ഓൾ ഡീൽസ് ദേ ആർ ഡൂയിങ്, വാട്ട് ഓൾ ഡീൽസ് വൺ ഈസ് ഡൂയിങ്, ഒരാൾ എന്ത് ചെയ്യുന്നു, ആളുകൾ എന്ത് ചെയ്യുന്നു, അവൻ്റെ അടിമകൾ എന്ത് ചെയ്യുന്നു, നിരീക്ഷിക്കുന്ന ആളാണ് അള്ളാഹു അല്ലേ. അള്ളാഹു ഇതെല്ലാം നിരീക്ഷിക്കുന്ന ആളാണ്, ശരി. എല്ലാം നിരീക്ഷിക്കാൻ അള്ളാഹു ആളെ വെച്ചിട്ടുണ്ട്, അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട്. തഖീബ് അതീദ് അല്ലേ, നമ്മുടെ കർമ്മങ്ങളെല്ലാം എഴുതി വെക്കുന്ന മലക്കുകളാണ്, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം എഴുതി വെക്കുന്നു അല്ലേ. ഇത് അള്ളാഹ് അപ്പോയിന്റഡ് റഖീബ് ആൻഡ് അതീദ് ടു വാച്ച് അവർ തിങ്സ്, ടു റെക്കോർഡ് അവർ തിങ്സ്, വാട്ട് ഓൾ തിങ്സ് വി ആർ ഡൂയിങ്, വാട്ട് ഓൾ ഗുഡ് തിങ്സ് വി ആർ ഡൂയിങ് ഈസ് റെക്കോർഡഡ് ബൈ റഖീബ്, ആൻഡ് വാട്ട് ഓൾ wrong things we are doing is recorded by Hafiz, leh, with the order of Allah, because Allah is upon the command of Allah, Allah is the command of Allah, Allah is the command of Allah, Allah watches whatever things we do. Al-Muhaymin, Al-Aziz, Al-Aziz, the mighty, the powerful, Allah is Al-Aziz, Ya Musa, إنه أنا الله العزيز الحكيم. Allah said to Prophet Musa alayhi salam, Musa alayhi salam in order, Moses, Musa alayhi salam in order, Allah varnu ndu ya Musa, o Musa, o Moses, إنه أنا الله العزيز الحكيم, surely I am Allah the omnipotent, the wise, Al-Aziz the omnipotent, potent means powerful, omnipotent means all powerful, sarva shaktaraya, പവർഫുൾ ടു ഡു തിങ്സ് എനിതിങ് എന്തും ചെയ്യാൻ ശക്തനായ ശക്തിയാണ് അള്ളാഹു. ദ വൈസ് അൽ ഹക്കീം, ഹിക്മത്ത് ജ്ഞാനം വിസ്ദ. അള്ളാഹു പറഞ്ഞ വേറെ അസീസ് എന്നുള്ളത് അർത്ഥം വ്യക്തമാക്കാൻ വേണ്ടി നമുക്ക് പറയാം, മനസ്സിലാക്കാം. ഇത് അർസല്നാ ഇലൈഹി മുസ്നൈനി ഫകദ്ദബൂഹുമാ فعززنا بثالث فقالوا إنا إليكم مرسلون. إن دي سورة سورة ياسين سورة ياسين لا دي ياسين. إذ أرسلنا إليهم اثنين, we have sent down the two messengers, we sent down two messengers to them. ഒരു കൂട്ടരെ പറ്റി അള്ളാഹു പറയാണ്, എന്ത്, രണ്ടാളുകളെ, രണ്ട് ദൂതന്മാരെ അയച്ചു. فكذبوهما but they
കോൾട്ടിലും ലയേഴ്സ് ലയേഴ്സ് കള്ളന്മാരെന്നവരെ പറ്റി പറഞ്ഞു, അവരെ കളവാക്കി, അള്ളാഹ് അയച്ച മെസ്സഞ്ചേഴ്സിനെ കളവാക്കി. ഇത് മുസ്ലിങ്ങൾ അന്ത്യ മുസ്ലിങ്ങളാണെന്നില്ല, അറിയാം അള്ളാഹ് ആരെ ഉദ്ദേശിച്ചത് അറിയില്ല. എന്നിട്ട് അള്ളാഹു പറയാണ് ഇത് മൂന്നാമതൊരാൾക്ക് ഉള്ള കൂടി പറഞ്ഞു ശക്തിപ്പെടുത്താൻ പറഞ്ഞു ശക്തിപ്പെടുത്തി. അപ്പം അജിദ് എന്ന് ശക്തി ശക്തിയുള്ളത്, അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നില്ല. അപ്പൊ ആരും ഇന്ന ആയിരിക്കും മുസ്ലിം മെസ്സഞ്ചേഴ്സ് ടു യു, മെസ്സഞ്ചേഴ്സ് ടു യു എന്ന് അള്ളാഹിന്റെ മെസ്സഞ്ചേഴ്സ് ആണെന്ന് പറഞ്ഞു. മനസ്സിലായി? അൽ ജബ്ബാർ, നെക്സ്റ്റ് അസ്മാലുസ്ന, നെക്സ്റ്റ് ഇസ്മ അൽ ജബ്ബാർ, ദ ഇറസിസ്റ്റിബിൾ, ഡിറൈവ്ഡ് ഫ്രം ജബ്ർ. ദ വേർഡ് ഈസ് ഡിറൈവ്ഡ് ഫ്രം ജബ്ർ, ജബ്ർ എന്നുള്ള വാക്കിൽ നിന്നാണ്. എന്താണ് സജസ്റ്റ്? ഫോഴ്സ്ഫുൾ മെൻഡിങ് ഓഫ് സംതിങ്, ബലം പ്രയോഗിച്ച് ഒന്നിനെ ചെരിപ്പെടുത്ത. ജബ്രി ജബ്രൂത്ത്. ഇനി ബ്രോക്കൺ, ഫിച്ചേർഡ്, ഫ്രാക്ചേർഡ്, ഷാറ്റേർഡ്, ക്രഷ്ഡ്, ഇതിനെയൊക്കെ ശരിപ്പെടുത്തുക. ഓൾസോ മീൻസ് ഇൻആക്സസിബിൾ, എത്തിപ്പെടാൻ പറ്റാത്തത്. ഹ്യൂജ്, ബിയോണ്ട് എനിവൺസ് റീച്ച്, ആരുടെ ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത. അജബ്ബാർ എന്നുള്ളത് മനസ്സിലായില്ലേ? ദ ഗ്രേറ്റസ്റ്റ് കിങ്, ദ വൺ ഹു ഫോഴ്സസ് ഹിസ് വിൽ ഓൺ അതേഴ്സ്, മറ്റുള്ളവരുടെ മേൽ തന്റെ വിൽ, തന്റെ ഇഷ്ടം എന്തോ അത് പിന്നെ ഏൽപ്പിക്കുന്നവൻ, അടിച്ചേൽപ്പിക്കുന്നവൻ ആരെയും? അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ. നമുക്ക് നമ്മുടെ ഇഷ്ടം മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല, അള്ളാഹുക്ക് കഴിയും. ജബറൂത്ത് മീൻസ് സുപ്രീമസി. മാൻ ഹാസ് നോ കൺട്രോൾ ഓവർ ദ ടൈം വെൻ ഹി ഈസ് ടു ബി ബോൺ, വെൻ ഹി ഡൈസ്. ശരി, എപ്പോൾ മനുഷ്യൻ മരിക്കും, എപ്പോൾ മനുഷ്യൻ ജനിക്കും, ഇത്തരം കാര്യങ്ങളൊന്നും മനുഷ്യൻ നിശ്ചയിക്കാൻ കഴിയോ? നമ്മുടെ കാര്യം പോലും നമുക്ക് നിശ്ചയിക്കാൻ കഴിയുന്നില്ല. ശരിയല്ല, എന്നുള്ള മറ്റുള്ളവരെ കാര്യം. പക്ഷേ അള്ളാഹു, ഇപ്പം അള്ളാഹു ആണ് നിശ്ചയിച്ചിരിക്കുന്നത് നമ്മൾ എപ്പോൾ ജനിക്കണം, ഇനി എപ്പോൾ മരിക്കണം എന്നുള്ള അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കാര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ ആ ടൈം എന്നുള്ളത് അള്ളാഹു നമ്മളെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. നമ്മളെപ്പം നമ്മളെന്ത് ഉദ്ദേശമാണ്, നമ്മൾ വിചാരിക്കാൻ നമുക്ക് പത്ത് വരം ജീവിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പുതിയൊരു വീട് പണിതു, അത് താമസിക്കണം എന്നൊക്കെ വിചാരിച്ചു. ഇന്ന ദിവസം കൂടിയിരിക്കൽ തീരുമാനിച്ചു, ഗൃഹപ്രവേശം കുറ്റു സാർ തീരുമാനിച്ചു. പക്ഷെ പറ്റുമോ? കഴിയോ? താമസിക്കാൻ കഴിയും, അള്ളാഹു ഉദ്ദേശം കഴിയും, അല്ലെങ്കിൽ കഴിയോ? ഇല്ല. അള്ളാഹു അത് രണ്ട് ദിവസം മുമ്പ് നമ്മളെ മരിപ്പിക്കാൻ, അല്ലെങ്കിൽ അന്ന് തന്നെ മരിപ്പിക്കാൻ ഉദ്ദേശം. അപ്പോൾ നടക്കൂല, നമുക്ക് അത് താമസിക്കാൻ പറ്റില്ല. അപ്പൊ അള്ളാഹുവിന്റെ ബില്ല എന്ന് വെച്ചാ നോട്ട് അവർ ബിൽ. അൽ മുത്തക്കബ്ബിർ, ദ സുപ്രീം, ദ വൺ ഹു പൊസസ് ഓൾ ഗ്രേറ്റ്നെസ്. കിബ്രിയ മീൻസ് ഗ്രേറ്റ്നെസ് ഓർ സോവറിനിറ്റി, പരമാധികാരം, പരമാധികാരമുള്ളവൻ. അൽ ഖാലിഖ്, ദ ക്രിയേറ്റർ, വൺ ഹു ക്രിയേറ്റഡ് ഓൾ തിങ്സ്, എല്ലാം സൃഷ്ടിച്ചവൻ. അൽ ഖാലിഖ്, ഖലഖ മീൻസ് സൃഷ്ടിച്ചു. അൽ ഖാലിഖ് മീൻസ് ഇസ്മു ഫാഇൽ ആണ് അല്ലേ? ഫാഇൽ വസ്ഫ്, ഫഅല മീൻസ് പ്രവർത്തിച്ചു, ഫാഇൽ പ്രവർത്തിക്കുന്നവൻ. ഖലഖ മീൻസ് സൃഷ്ടിച്ചു, ഖാലിഖ് മീൻസ് സൃഷ്ടാവ്, വൺ ഹു ക്രിയേറ്റഡ്, കർത്താവ്, സൃഷ്ടികർത്താവ്. അൽ ബാരി, ഹു അല്ലാഹുൽ ഖാലിഖുൽ ബാരി അൽ മുസവ്വിർ, ഹിസ് അല്ലാഹ് ദ ക്രിയേറ്റർ, ദ ഇവോൾവർ, ദ ബെസ്റ്റ് ഓഫ് ഓൾ ഫോംസ്. അൽ ബാരി, നെക്സ്റ്റ് അൽ ബാരി, ക്രിയേറ്റഡ് ഓർ ഇനീഷ്യേറ്റഡ് ദ ക്രിയേഷൻ, ക്രിയേഷൻ തുടങ്ങിയ. അതായത് അല്ലാഹ് ക്രിയേറ്റ്സ് എ തിങ് ഔട്ട് ഓഫ് നത്തിങ്, ഒന്നിൽ നിന്നുമല്ലാതെ ശൂന്യതയിൽ നിന്നും സൃഷ്ടിക്കാണ് അല്ലാഹ്. അല്ലാഹു ശൂന്യതയിൽ നിന്നാണ് സൃഷ്ടിക്കുന്നത്, മനസ്സിലല്ലേ? അതാണ് ബാരി. ക്രിയേറ്റ് സംതിങ് ന്യൂ, പുതിയത് സൃഷ്ടിക്കുക. നിലവിലുള്ളത് സൃഷ്ടിക്കാൻ, നിലവിലുള്ളത് എല്ലാം കൂടി കൂടിയിട്ട് ഉണ്ടാക്കിയിട്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റും, മനസ്സിലായി അല്ലേ? മാൻ ക്യാൻ ക്രിയേറ്റ് തിങ്സ്, ബട്ട് ആക്ച്വലി ഇറ്റ് ഈസ് നോട്ട് ക്രിയേഷൻ, സംതിങ് ന്യൂ, ന്യൂ അല്ലാതെ. ഇപ്പം മാൻ ക്യാൻ ഇൻവെന്റ് സംതിങ് ഓർ ക്രിയേറ്റ് സംതിങ് ഓർ മേക്ക് സംതിങ്, ബട്ട് man can do it only by using the pre-existing materials. അല്ലേ? മുമ്പ് നിലവിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രം എന്ത് പുതിയതുണ്ടാക്കാൻ കഴിയുള്ളൂ മനുഷ്യൻ, അല്ലേ? അപ്പൊ ആക്ച്വലി മനുഷ്യൻ പുതിയതൊന്നും ഉണ്ടാക്കുന്നില്ല, പുതിയൊരു രൂപം ഉണ്ടാക്കുന്നു എന്നുള്ളതല്ലോ. ശരി, ഒരു കസേര ഉണ്ടെങ്കിൽ അതിന് വുഡ് വേണം, അല്ലേ? ഈ കാർപ്പന്റർ മേക്സ് എ ചെയർ ഓർ ടേബിൾ, ഹി ഹാസ് ടു യൂസ് വുഡ്, വുഡ് മെയ്ഡ് ഫ്രം ട്രീസ്, അല്ലേ? അത് ട്രീ കട്ട് ചെയ്തിട്ട് അതിന് വുഡ് എടുത്തിട്ട് അതിനെ പരുവപ്പെടുത്തിയിട്ട് വേണം ഉണ്ടാക്കാൻ, അല്ലേ?
ഷജർ ഇസ് ദയർ, മരം ട്രീ ഇസ് ദയർ, ട്രീ അവിടെ ഉണ്ട്, അത് അല്ലാഹ് ക്രിയേറ്റഡ് അല്ലേ. അൽ മുസവ്വിർ ദ ബെസ്റ്റ് അവർ ഓഫ് ഫോംസ്, സൂറത്ത് തസ്വീർ, സൂറത്ത് ഫോം, നമുക്ക് ഫോം നൽകുന്ന ആൾ ശരിയാ, ഹു അല്ലദി യുസവ്വിർ ശരിയാ, ദ ബെസ്റ്റ് അവർ ഓഫ് ഫോംസ്, വൺ ഹു ഇൻവെന്റ്സ് ദ ഫോംസ് ആൻഡ് ഷേപ്സ് ഓഫ് വാട്ട് അവർ ഹി ക്രിയേറ്റ്സ്. അള്ളാഹ് സൃഷ്ടിക്കുന്നതിൻ്റെ പിന്നെ ഷേപ്പ് നൽകുന്ന ആൾ, അതിന് ഷേപ്പ് സൃഷ്ടിക്കുന്നതിന് അള്ളാഹു ഷേപ്പ് നൽകുന്നു.